ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് ഒരു കക്കിരിക്ക പെരക്കാണ്. അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരത്തെ തന്നെ ഒരു കക്കിരിക്ക ഇതേപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ഉള്ളിയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് ഉള്ളിയാണ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ നമുക്ക് തൈര് വേണം. ആ തൈര് പുളിയില്ലാത്തത് എടുക്കാൻ നോക്കണം. പുളിയില്ലാത്ത തൈരാണിത്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, ഇതൊക്കെയാണ് വേണ്ടത്. ചെറിയ ഉള്ളിയാണ് എടുക്കാൻ നല്ലത്. ഈ രീതിയിൽ കക്കിരിക്ക പെരക്കുണ്ടാക്കുന്ന സമയത്ത് ഈ ചെറിയ ഉള്ളി ഇടാൻ നോക്കണം. അത് ഇടുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതൊക്കെ വെച്ച് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കക്കിരിക്കയിലോട്ട് ഈ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നോക്കിയിട്ട് വേണം ആദ്യം ഉപ്പിട്ട് കൊടുക്കാൻ. കുറച്ചിട്ട് കൊടുക്കണം. ആ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ച് നന്നായി തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ കൈ വെച്ച് തന്നെ ചെയ്യണം. എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതേപോലെ നന്നായി അമർത്തി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കണ്ണൂർ സൈഡിലുള്ള ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് ഈ കക്കിരിക്ക പെരക്ക്. ഇത് നമ്മുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ വരുമ്പോൾ ഇത് മെയിനായിട്ട് തയ്യാറാക്കിയെടുക്കും നമ്മൾ. അതേപോലെ ഈ വാവൊക്കെ വരുമ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇനി ഇതിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ ഈ തേങ്ങയും പച്ചമുളകും ഇതൊക്കെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ആ കറിവേപ്പില കൂടെ ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ഇതിപ്പോൾ കുറച്ച് ചതഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിലോട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നും കൂടെ അരച്ചെടുക്കും. പക്ഷേങ്കിൽ ഭയങ്കര പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ പറഞ്ഞു തരാം, കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഈ ഒരു കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ചതച്ചെടുക്കാനുണ്ട്. ജസ്റ്റ് ഒന്ന് അരിയാനേ പാടുള്ളൂ, കൂടുതൽ അരിഞ്ഞു പോകരുത്. ഇപ്പോൾ കണ്ടില്ലേ ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമുക്ക് വേണ്ടുന്ന രീതിയിൽ തയ്യാറായി വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അരയരുത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കട്ട് ചെയ്ത കക്കിരിക്കയിലോട്ട് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇപ്പോൾ ഇതൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കടുകിട്ട് അതും കൂടെ ചതച്ചെടുക്കാനുണ്ട്. അരയാൻ പാടില്ല. എന്നിട്ട് പിന്നെ ഈ കടുക് ചതച്ചതുണ്ടല്ലോ, അതും കൂടെ ഈ കക്കിരിക്ക മുറിച്ച ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം ഇതേപോലെ. ഇനിയിപ്പോൾ ഇവിടെ നെക്സ്റ്റ് ചെയ്യാനുള്ളത് ഈ മിക്സിയുടെ ജാറിലേക്ക് ആ എടുത്ത് വെച്ച തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഉടച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ലൂസാക്കി എടുക്കണം. എന്നിട്ട് ഈ ലൂസാക്കി എടുത്ത തൈര് കൂടി നമ്മുടെ ഈ കട്ട് ചെയ്ത കക്കിരിക്കയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തൈര് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇതൊക്കെ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇത് അധികം ലൂസ് ആവാനേ പാടില്ല, ലൂസാക്കാതെ നോക്കണം. വെള്ളം കൂടുതലൊന്നും ഒഴിക്കാൻ പാടില്ല. നമ്മൾ ഈ തൈര് ഒഴിച്ചില്ലേ, അതും പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് കഴുകി ആ മിക്സിയുടെ ജാറിൽ കുറച്ച് തൈര് കാണുമല്ലോ നമ്മൾ ഉടച്ചതിൻ്റെ ബാക്കിയൊക്കെ. ആ അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് മാത്രമേ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് കൂടാതെ വേറെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളം അധികം ലൂസായി കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല കഴിക്കാൻ വേണ്ടിയിട്ട്, ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് കടുകൊക്കെ പൊട്ടിച്ചിടാനുണ്ട്, കടുകൊക്കെ വറുത്തിടാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തു, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുകിട്ട് കടുക് പൊട്ടുന്ന സമയത്ത് അതിൽ ഒരു വറ്റൻമുളകും ഇട്ട് കറിവേപ്പിലയും ഇട്ട് താളിച്ചെടുത്തതാണിത്. ഇപ്പോൾ നമ്മുടെ കക്കിരിക്ക പെരക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതിപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കക്കിരിക്ക പെരക്കാണ് ഇത്. ഇതെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്.
ഇതിൻ്റെ കൂടെ ഒരു തോരനും കൂടെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ മറ്റൊരു കറിയുടെ ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണിത്. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.